ഹായ് കൂട്ടുകാരെ, 100% ഷുവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ. മലയാള കവിയും കഥാകൃത്തുമായ എടശ്ശേരി ഗോവിന്ദൻ നായരെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പൊന്നാനിക്കടുത്തുള്ള കുറ്റിപ്പുറത്ത് പി കൃഷ്ണക്കുറുപ്പിൻ്റെയും ഇടശ്ശേരിക്കളത്തിൽ കുഞ്ഞിക്കുട്ടി അമ്മയുടെയും മകനായി 1906 ഡിസംബർ 23 ജനിച്ചു. 14 വയസ്സിൽ അച്ഛൻ മരിച്ചതോടെ കുടുംബം നോക്കുന്നതിനായി പഠനം നിർത്തി വക്കീൽ ഗുമസ്തനായി ജോലി നോക്കി. മലയാള കവിതയിൽ കാൽപ്പനികതയിൽ നിന്നുള്ള വഴിപിരിയലിന് തുടക്കം കുറിച്ച കവിയും നാടകകൃത്തുമാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. കരുത്തിൻ്റെ കവിതയാണ് ഇടശ്ശേരി എഴുതിയിരുന്നത്. അതിൽ മനുഷ്യൻ്റെ വേദനകൾ വിങ്ങി നിന്നു. എല്ലുറപ്പുള്ള കവിതകൾ എന്നാണ് ഇടശ്ശേരി കവിതകൾ വിശേഷിപ്പിക്കാറ്. കേരള സാഹിത്യ അക്കാദമിയുടെയും സംഗീത നാടക അക്കാദമിയുടെയും ഭരണാംഗമായിരുന്നു. 19 പുസ്തകങ്ങളും 10 സമാഹാരങ്ങളിലായി 300-ലധികം കവിതകളും 6 നാടക പുസ്തകങ്ങളും ലേഖനങ്ങളുടെ ഒരു ശേഖരവും അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ഉൾപ്പെടുന്നു. കളകാവലി, പുത്തൻ കലവും അരിവാളും, പൂതപ്പാട്ട്, കുറ്റിപ്പുറം പാലം, കറുത്ത ചെട്ടികൾ, വായാടി, ഇടശ്ശേരിയുടെ തിരഞ്ഞെടുത്ത കവിതകൾ, ഒരു പിടി നെല്ലിക്ക, അമ്പാടിയിലേക്ക് വീണ്ടും, ഹനുമൽ സേവ, തുഞ്ചൻ പറമ്പിൽ, തൊടിയിൽ പടരാത്ത മുല്ല, ഇസ്ലാമിലെ വന്മല, നെല്ലുകുത്തുകാരി പാറുവിൻ്റെ കഥ, കൊച്ചനുജൻ, ലഘുഗാനങ്ങൾ, ത്രിവിക്രമനു മുന്നിൽ, കുങ്കുമപ്രഭാതം, അന്തിതിരി എന്നിവയാണ് കൃതികൾ. നൂലാമാല, കൂട്ടുകൃഷി, കളിയും ചിരിയും, എണ്ണിച്ചുട്ട അപ്പം, ചാലിയത്തി, ഇടശ്ശേരിയുടെ നാടകങ്ങൾ എന്നിവ അദ്ദേഹത്തിൻ്റെ നാടകങ്ങളാണ്. ഒരു പിടി നെല്ലിക്ക കേരള സാഹിത്യ അക്കാദമി അവാർഡും കാവിലെ പാട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും നേടിയതാണ്. 1974 ഒക്ടോബർ 16 സ്വവസതിയിൽ വെച്ചാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന് അപ്പോൾ 68 വയസ്സായിരുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ.